എനിക്ക് അങ്ങനത്തെ കമന്റുകളല്ല വേദനിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് ബിഗ് ബോസിൽ ചേർന്ന എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള ഒരു റൈറ്റ് കിട്ടിയ പോലെ എനിക്ക് തോന്നിയിട്ടില്ല. അതിലെനിക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട്. കാരണം അവിടെ എല്ലാവരും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്, പനിഷ്മെന്റ് ചേർന്ന മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് അല്ലാതെ ചേട്ടനെ കുറിച്ച് നെഗറ്റീവ് പറയുകയാണെങ്കിൽ എന്താണ് കൂടിപ്പോയ പറയാ, ടോക്സിക് ആണെന്നോ അഗ്രസീവ് ആണെന്നോ എനിക്കിതുവരെ തോന്നിയിട്ടില്ല. എനിക്ക് എന്നെ തോന്നിയിട്ടുണ്ട് പിന്നെയും, ഞാനാണ് ഉപദ്രവിക്കാറുള്ളത്. അപ്പൊ എനിക്ക് അങ്ങനത്തെ രീതിയിലത്തെ കാര്യങ്ങളൊന്നും ഹേർട്ട് ആണെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് വരണം. ഞാനിപ്പോ ഇത്രയും നാളായിട്ട് എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായില്ല. നമ്മൾ ചെറിയ ചെറിയ വഴക്കണം, കാരണം രണ്ട് രണ്ട് ഫാമിലീസ് എന്ന് വരുന്ന രണ്ട് രീതികളിൽ വളർന്ന ആളുകളാണ്. അപ്പൊ നമ്മൾ രണ്ടുപേരും ഇൻഡിപെൻഡന്റ് ആയിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് അങ്ങനെ സംസാരിക്കുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും, അത് പറഞ്ഞ് സോൾവ് ആക്കാറുണ്ട്. അതല്ലാതെ എനിക്ക് വേറെ പേഴ്സണലി ഭയങ്കര വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കൊറേ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് എന്നെ വേദനിപ്പിക്കാൻ എന്നെ നോക്കിയിട്ടുണ്ട്. അതായത് അതായത് കൊറേ ഫേക്ക് ആയിട്ടുള്ള, പക്ഷെ ആ സമയത്ത് അങ്ങനെ ആ ടൈമില് നമ്മള് വിശ്വസിപ്പിക്കുന്ന രീതിയില് കുറച്ച് സംഭവങ്ങൾ കാണിച്ച സമയത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് വിഷമിച്ച് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പോയി അതെല്ലാം പറഞ്ഞ് അതിന്റെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ കാണിച്ചെന്നപ്പോ അതെല്ലാം ഫേക്ക് ആയിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഈ പറഞ്ഞ ബിഗ് ബോസിലെ ആളുകളുമായിട്ട് റോബിൻ എന്താണ് പിന്നീട് വലിയ സൗഹൃദങ്ങളൊന്നും ഉണ്ടാവാതിരുന്നത്? ഇടയ്ക്ക് ഞങ്ങൾ വിചാരിച്ചു എല്ലാവരുമായിട്ട് എല്ലാം കോംപ്രമൈസ് ആയി, എല്ലാം കോംപ്ലിമെന്റ്സ് ആയി എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ പിന്നീട് പല ആളും അവിടെ അവിടെ നിന്ന് ഇവിടെ നോക്കി ഇങ്ങനെ കുറെ കുറെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എനിക്ക് ബിഗ് ബോസിൽ പോയപ്പം എനിക്ക് അവിടെ ആരുടെ ഒരു എന്താ പറയാ ആ ഒരു ഗെയിം ഗെയിമേതായിട്ടുള്ള രീതിയിൽ എടുക്കുന്നതല്ലാതെ എനിക്ക് ആരുടെ ഒരു പേഴ്സണൽ ഗ്രജസ് ഇല്ല, എനിക്കില്ല. കാരണം അത് ഇല്ലാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഗെയിമിനെ മനസ്സിലാക്കി പോയ ഒരാളാണ്. അതിന്റെ അകത്തുള്ള ഒരു സംഭവം കാണാൻ അവിടെയുള്ള പലരും എന്നെ ആദ്യമായിട്ടായിരിക്കും അപ്പൊ കാണുന്നത്, മനസ്സിലായില്ല. അല്ലാതെ അവർക്ക് അവരുടെ ലൈഫ് ഞാനില്ല. അപ്പൊ അവിടുത്തെ ഗെയിമിന്റെ പാർട്ടമായിട്ട് ഞാൻ അങ്ങനെയാണ് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് അവർ എന്നെ ആ രീതി ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. അത് അവരുടെ ഇഷ്ടം. ഓരോരുത്തർക്കും അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളും തീരുമാനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിൽ ഞാൻ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, തലയെടുത്തില്ല. പക്ഷെ എനിക്ക് എല്ലാവരുടെയും ഇഷ്ടമുണ്ട്. ഞാനിപ്പോ എന്തിനാ അതൊന്നും മാറി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഇവരെല്ലാവരും അങ്ങ് മാറുന്നു എന്നല്ല. ഞാൻ ചിലപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും എന്ത് ചെയ്യുന്നത്, അവരുടെ ജീവിതത്തിലേക്ക് ഇടിച്ചിട്ട് കയറി ചെന്ന് സർപ്രൈസ് കൊടുക്കുന്നത്. അതേപോലെ ഓരോരുത്തരും സർപ്രൈസിന് വെയിറ്റ് ചെയ്യുക. അങ്ങനത്തെ ഒന്ന് രണ്ട് സർപ്രൈസുകൾ ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാൻ രണ്ട് മൂന്ന് സർപ്രൈസുകൾ ചോദിക്കട്ടെ. Hi Robin, it's been a while. I hope you're doing well. It's been really nice seeing your success up until now. I hope you keep going, keep growing mentally, physically, emotionally and your well-being, and also remember always to bring positivity to the public, to the world. That's one of our responsibilities. So I hope I see you again. See you. Good luck. അവരായിട്ട് പിന്നീട് എപ്പോഴെങ്കിലും കോൺടാക്ട് ചെയ്തിരുന്നോ? അല്ല, ഞങ്ങൾ ഇനിഷ്യലി കുറച്ച് നാൾ കോൺടാക്ട് ഉണ്ടായിരുന്നു. പിന്നെ എന്റെ നമ്പർ മാറിയതിന് ശേഷം തൊട്ട് ഞാൻ ആക്ച്വലി പുള്ളിക്കാരി എനിക്ക് ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ചെയ്തു കേട്ടോ. എന്റെ നമ്പർ ചോദിച്ച് മെസ്സേജ് ചെയ്തു, ഞാൻ തന്നില്ല. പക്ഷെ ഞാൻ സർപ്രൈസ് ആയിട്ട് അവരനെ കാണാൻ വേണ്ടി, ഇതേപോലെ ഓരോരുത്തരെയും കാണാൻ വേണ്ടി ഞാൻ ചെല്ലും. എനിക്ക് ഇച്ചിരി സമയമാണ്.